നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിട്ടുമാറാതെ ചുമ അല്ലെങ്കിൽ ശ്വാസം മുട്ട് വരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ പോയി നമ്മൾ നെബുലൈസേഷൻ ചെയ്യേണ്ടി വരുന്നു. ഒന്ന് കളിച്ചാൽ തന്നെ ചുമ വരുന്നു, കളിക്കാൻ പറ്റുന്നില്ല, കിടക്കുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചുമയ്ക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾ ധാരാളം നമ്മളെ കാണാൻ വരാറുണ്ട്. അപ്പോൾ അലർജി അല്ലെങ്കിൽ ആസ്മ ഇഷ്യൂസ് ഉള്ള കുട്ടികളിലാണ് ഈ ഒരു പ്രവണത കാണുന്നത്. ആസ്മ അല്ലെങ്കിൽ അലർജിക്ക് നമുക്ക് എന്ത് പരിഹാരമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക? പലരും ചോദിക്കാറുണ്ട്. വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇൻഹേലർ ഉപയോഗിക്കുന്നത് പ്രശ്നമല്ല, ഇൻഹേലർ ഉപയോഗിച്ചാൽ അത് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കേണ്ടി വരും. ഈ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇൻഹേലർ എന്ന് പറയുന്നത് ഒരു ഉപകരണം മാത്രമാണ്. നമ്മൾ നെബുലൈസ് ചെയ്യുന്നു, നെബുലൈസേഷൻ ഉപയോഗിക്കുന്ന അതേപോലെ തന്നെ ഒരു ഉപകരണം മാത്രമാണ് ഇൻഹേലർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വ്യത്യാസം? ഇൻഹേലറിലെ ആ പാർട്ടിക്കിൾ സൈസ്, നമ്മൾ ആ ഒരു മരുന്ന് പോകുമ്പോൾ വരുന്ന ആ മരുന്നിൻ്റെ എന്താ പറയുക, തന്മാത്രകളുടെ സൈസും നെബുലൈസേഷനിലെ തന്മാത്രകളുടെ സൈസും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ ശ്വാസകോശത്തിലോട്ട് നേരെ പോയി ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അതായത് നേരെ വായ്ക്കുള്ളിലാവാതെ നമ്മൾ നെബുലൈസേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ വായ്ക്കുള്ളിലൊക്കെ മരുന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങളിൽ നെബുലൈസേഷൻ പകരം ഇൻഹേലർ ഉപയോഗിക്കുകയാണെങ്കിൽ മരുന്ന് ശ്വാസകോശത്തിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യും. മറ്റ് ശരീരഭാഗങ്ങളിലോട്ട് മരുന്ന് എത്താനുള്ള സാധ്യത കുറയും. സൈഡ് ഇഫക്ട്സ് കുറവാണ് ഇൻഹേലറിൽ. നാം ധരിക്കുന്നത് ഇത് സ്റ്റിറോയിഡ് അല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങളിൽ ഇത് സ്ഥിരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അഡിക്ഷൻ ആവുമോ? ആസ്മ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 4 മാസം മുതൽ 4 വയസ്സിനിടയ്ക്ക് ശ്വാസമുട്ട് കഫക്കെട്ട് ഒക്കെ ആയിട്ട് വരുന്ന കുട്ടികളിൽ 4 വയസ്സൊക്കെ ആകുമ്പോൾ ആസ്മയായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യും. ഏകദേശം 4 വയസ്സിനുള്ളിൽ അങ്ങനെ ഡയഗ്നോസ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ ഒരു 7 മുതൽ 10 വയസ്സാകുമ്പോൾ ഈ ഒരു രോഗം മാറിപ്പോവും. ആസ്മ ഒരു ലൈഫ് ലോങ് അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ്, കുട്ടിക്കാലത്ത് തുടങ്ങുന്ന ആസ്മ രോഗം കുട്ടികളിൽ നീണ്ടു നിൽക്കുകയില്ല. പക്ഷെ മറിച്ച് ഒരു 10 വയസ്സിന് ശേഷം വരുന്ന കുട്ടികളാണെങ്കിൽ 10നും 15 വയസ്സിനും ഇടയ്ക്കാണ് ഈ ഒരു വീസിങ് അല്ലെങ്കിൽ ചുമ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, കുഞ്ഞ് കളിക്കുമ്പോൾ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കുട്ടികളിൽ 25-30 വയസ്സൊക്കെ ആകുമ്പോൾ മാറിപ്പോകും. നമ്മുടെ വീട്ടിൽ തന്നെ 3 തരത്തിലുള്ള അലർജി സിംറ്റംസ് ഉള്ള ആൾക്കാർ തന്നെ കാണാം. അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് 30 വയസ്സിന് ഒരു പ്രശ്നമില്ല, 30 വയസ്സിന് ശേഷം ആസ്മ അല്ലെങ്കിൽ ആസ്മയുടെ ശല്യം അല്ലെങ്കിൽ വീസിങ് ആയിട്ട് വരുന്നു. അങ്ങനെയുള്ള ആൾക്കാരിൽ മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇൻഹേലർ എന്ന് പറയുന്ന കുട്ടികളിൽ ഉപയോഗിക്കുന്ന ദീർഘകാലമായി ലൈഫ് ലോങ്, ചെറിയ പ്രായത്തിൽ ഉപയോഗിക്കുന്നത് ദീർഘകാലം ആവശ്യം വരികയില്ല. നാം അതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. മറിച്ച് സ്റ്റിറോയിഡ് എന്ന മരുന്നിനെ നാം ഭയപ്പെടേണ്ടതുണ്ടോ? സ്റ്റിറോയിഡ് എന്ന് പറയുന്ന ആസ്മയുടെ ചികിത്സയിൽ വളരെ വലിയൊരു ഫാക്ടറാണ്. നമ്മൾ ലൈഫ് ത്രെട്ടണിങ് ആസ്മ അല്ലെങ്കിൽ സിവിയർ ആയിട്ട് കുഞ്ഞ് ശ്വാസം മുട്ടായിട്ട് ആശുപത്രിയിൽ വരുമ്പോൾ ICU കിടത്തേണ്ട ആവശ്യം വരുമ്പോഴൊക്കെ നമ്മൾ കൊടുക്കുന്ന മരുന്നെന്ന് പറയുന്ന ആദ്യത്തെ ഒരു ആസ്മ അറ്റാക്കിന് ചിലപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ തന്നെ വേണ്ടി വരും അത് കുറയ്ക്കാൻ. അപ്പോൾ ആസ്മയ്ക്ക് സ്റ്റിറോയിഡ് ഉപയോഗിക്കാതെ സിവിയർ ആയിട്ടുള്ള കേസുകളിൽ പറ്റുകയില്ല. എന്തുകൊണ്ടാണത്? ശ്വാസകോശത്തിൽ സംഭവിക്കുന്ന ചേഞ്ചസ് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ബ്രോങ്കിയൽ ആസ്മ എന്നാണ് പറയുന്നത്. അതായത് ബ്രോങ്കസ് എന്ന് പറയുന്ന ആ ശ്വാസകോശത്തിന്റെ ശ്വാസനാളിയിൽ ചുരുക്കം സംഭവിക്കുകയും രണ്ടാമത്തെ ചേഞ്ച് എന്ന് പറയുന്നത് അവിടെ നീർക്കെട്ട് ഉണ്ടാവുകയും ചെയ്തു. ഈ നീർക്കെട്ടിനെ ആന്റിബയോട്ടിക് ഉപയോഗിച്ച് നമുക്ക് ചികിത്സിക്കാൻ പറ്റുകയില്ല. മറിച്ച് ആ നീർക്കെട്ട് കുറയ്ക്കേണ്ടത് സ്റ്റിറോയിഡ് മരുന്ന് മൂലമാണ്. അതെന്തുകൊണ്ട് സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നു? കാരണം അവിടെ ഉണ്ടാകുന്ന പദാർത്ഥങ്ങളുടെ രാസപ്രവർത്തനം തടയാൻ സ്റ്റിറോയിഡിന് മാത്രമേ തടയാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ സ്റ്റിറോയിഡ് സിവിയറായിട്ട് അല്ലെങ്കിൽ കാര്യമായ ആസ്മ ശല്യം ചെയ്യുന്ന കുട്ടികളിൽ തീർച്ചയായിട്ടും വേണം. അപ്പോൾ നമ്മൾ ഓറലി അല്ലെങ്കിൽ സിറപ്പ് രൂപത്തിൽ കൊടുക്കുന്നത് വളരെയധികം ഡോസ് വേണ്ടി വരും, അല്ലെങ്കിൽ ഗുളിക രൂപത്തിൽ കൊടുക്കുന്നതിനും ഡോസ് വേണ്ടി വരും. അത് മറിച്ച് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലും അധികം ഡോസ് വേണ്ടി വരും. പക്ഷേ ഇൻഹേലറായിട്ട് ഉപയോഗിക്കുമ്പോൾ വളരെ കുറച്ച് ഡോസ് മതി, ബ്ലഡിൽ കലരുകയോ സൈഡ് ഇഫക്റ്റ് ഉണ്ടാവുകയോ ഇല്ല. അതുപോലെ നേരത്തെ പറഞ്ഞ കാലയളവിൽ നമ്മുടെ കുഞ്ഞിൻ്റെ അസുഖം മാറുമ്പോൾ ആസ്മയും അതിനൊപ്പം ഇൻഹേലറും നിർത്താവുന്നതാണ്.